കൊല്ലത്ത് പൊറോട്ടയും കറിയും കടം നൽകാത്തതിനെ തുടർന്ന് ഹോട്ടലിലെ ഭക്ഷണത്തിൽ മണ്ണ് വരയിട്ടു. എഴുകോൺ പരുത്തുംപാറയിലെ അക്ഷര ഹോട്ടലിലാണ് ഈ സംഭവം നടന്നത്. ഹോട്ടൽ ഉടമയുടെ പരാതിയിൽ പോലീസ് പ്രതിയെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. കൊല്ലം പരുത്തുംപാറയിൽ പോരിക്കൽ സ്വദേശികളായ രാധയും മകൻ തങ്കപ്പനും ചേർന്ന് നടത്തുന്ന ഹോട്ടലിലെത്തിയ യുവാവാണ് ഭക്ഷണത്തിൽ മണ്ണ് വാരിയിട്ട് അതിക്രമം നടത്തിയത്. ഹോട്ടലിലെത്തിയ പരുത്തുംപാറ സ്വദേശിയായ അനന്തു പൊറോട്ടയും ബീഫും കടം നൽകാൻ ആവശ്യപ്പെട്ടു. ഹോട്ടലുടമ കടം നൽകാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് അനന്തു ഭക്ഷണത്തിൽ മണ്ണ് വാരിയിട്ട് ആക്രമണം നടത്തുകയായിരുന്നുവെന്നാണ് പരാതി. രാവിലെ അനന്തു എന്ന് പറഞ്ഞ കൊടും ക്രിമിനലിൽ കടയിൽ വന്ന് സാധനങ്ങൾ കടം ചോദിച്ചു. 10 പൊറോട്ട 3 ബീഫ് കറിയും കടം ചോദിച്ചു. ഞാൻ പറഞ്ഞ് പല പ്രാവശ്യമായിട്ട് നീ പൈസ ഇവിടെ തരാൻ പറ്റിയല്ല, എനിക്ക് കറണ്ട് ചാർജ് അടക്കണം, കടയ്ക്ക് വാടക കൊടുക്കണം എന്ന് പറഞ്ഞു. തനിക്ക് തരാൻ പറ്റത്തില്ലയോടോ എന്ന് തന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന ബീഫ് കറി, മീൻ കറി, കടല, മുട്ട ഇതിനകത്തെല്ലാം മണ്ണ് വരിയിട്ടു. പോകാൻ നേരം ആ ചപ്പാത്തി വരുന്ന കോലെടുത്ത് എൻ്റെ തലക്കടിക്കാൻ ഒരുങ്ങി. അന്നേരം അമ്മ അവനെ പിടിച്ചപ്പോൾ അമ്മയുടെ ചെള്ളക്കൊരു കുത്ത് വെച്ചു കൊടുത്തു. എന്നിട്ട് അമ്മയെ പിടിച്ച് തെള്ളിയിട്ട് അവൻ കൂളായിട്ട് ഇറങ്ങി ബൈക്ക് എടുത്ത് സ്റ്റാർട്ട് ചെയ്തങ്ങ് പോയി. പ്രദേശത്തെ വ്യാപാരികൾ പോലീസിൽ വിവരം അറിയിച്ചു. ഹോട്ടലുടമയുടെ പരാതിയിൽ പോലീസ് എത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. നേരത്തെയും നിരവധി കേസുകളിലെ പ്രതിയാണ് അതിക്രമം നടത്തിയ അനന്തു. ജനം, കൊല്ലം.